പരിമായം. എത്ര നാളായിന്നറിയാമോ തന്നെ ഒന്ന് ഒറ്റക്ക് നല്ല ഫോറിനാണ്. ആന്റി തന്നതാണ് യൂസ് ചെയ്യുന്ന വരുമ്പോ. മീന വേണം മീന വേണം എന്ന് പറഞ്ഞാൽ മുങ്ങിയിട്ട് ഇങ്ങനെ കൈകൊണ്ട് എടുക്കുന്ന മീൻ തരൂലേ? നീ മീനെ തന്നു എന്തെങ്കിലും മീൻ അതല്ലേ? മക്കളെ ഞാൻ വേണേ ഇവിടെ തുടക്കാം. എന്തിനാണ്? അല്ലെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം. കുഴപ്പമില്ല, അതാണല്ലോ. ഞാനിവിടെ വരാറുള്ളതാണ് മീര. ഞാൻ വരാറുള്ളതാണ്. ആരുടെ കൂടെ? ആരുടെ കൂടെ അല്ല, ഫ്രണ്ട്സിന്റെ കൂടെ. അന്ന് കിടക്കൂല്ലോ. ഇല്ല ഇല്ല, പേടിക്കില്ല. നമ്മുടെ കല്യാണം കഴിയാനോ? വിടാൻ പാടില്ല. വരാ എന്ന് ഞാൻ ഇവിടെ വെറുതെ ഇരുന്ന് സംസാരിക്കണേ. നീ എങ്ങനെ വെറുതെ ഇരിക്കാ? ഞങ്ങള് കടവില് വെറുതെ ഇരിക്കാനും പാടില്ല. എന്ത് കണ്ട്? നീ കാണിക്കണത് ഞാൻ കണ്ടു. ഞാൻ എന്ത് കാണിക്കാൻ? ഞങ്ങള് വർത്താനം പറഞ്ഞല്ലേ ഉള്ളു. എന്നെ ചൂടാക്കരുത് കേട്ടാ. ഞാൻ കെട്ടാമോടെ പെണ്ണാണിത്. കോളേജിൽ പഠിക്കുന്ന എന്റെ പെങ്ങളാണിത്. ഞാൻ ഷൂട്ട് ചെയ്തത് ഇങ്ങനെ തന്നെ. ഷൂട്ട് ചെയ്ത് ഡിലേറ്റ് ചെയ്യാ. അധികം കളിച്ച കായലിന്റെ ശവ കൂടെ അത് തന്നെയാണ് ഇരിക്കും പറയാൻ. എന്റെ വയറിയാൻ കുത്തി പോയിട്ട് ഞങ്ങള് വെറുതെ ഇരുന്ന് ഇവിടെ സംസാരിക്കായിരുന്നു. കടവത്ത് വെറുതെ ഇരുന്ന് സംസാരിക്കായിരുന്നു. ഇവക്ക് ചീനവല കാണണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ. ഇവര് വന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇരിക്കണത് ഷൂട്ട് ചെയ്തിട്ട് ഇപ്പൊ ഞങ്ങള് വെക്കിട്ട് കയറുന്നു. എന്താ പ്രശ്നം തോന്നി? എന്റെ മോയിതൊക്കെ ഇത് ആരാന്നറിയില്ല. ഏതാ കോളേജ് പഠിക്കുന്ന പെണ്ണാണ് ഇത്. ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ്. ഞാൻ
അമ്മ കണ്ടിട്ടെങ്കിലോ ഇവിടെ സതീശന്റെ മോളാണ്. സതീശന്റെ മോളാ? ആ ഒന്നല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് താലോലിച്ച് വളർത്തിപ്പോയി. അതിന്റെ കുഴപ്പമാണിതല്ല, ഇതിന് വേണ്ടിയാണ് ഇതിനെ കോളേജിൽ പറഞ്ഞത്. ആ എടി, നിന്നോടാ ചോദിച്ചത് ഇതിന് വേണ്ടിയാണ് എന്നെ കോളേജിൽ പറഞ്ഞാ. ഇപ്പൊ എന്തായിരിക്കില്ലേ ഇവക തോന്നിയാസങ്ങളെ കൊണ്ടാവും എന്നുള്ളത് എനിക്ക് ആദ്യമേ അറിയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് എന്നോട്. അപ്പൊ നിനക്ക് കേട്ടൂടാ, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല. എന്തായാലും മിണ്ടാത്തത്, ഇപ്പൊ തന്നെ നാം ഇറങ്ങി പോയ. അവന്റെ പേരെന്താ ചോദിച്ചത് അതെ, അച്ഛന്റെ ഒരു വശം നീ കണ്ടോട്ടാ, അച്ഛന് വേറൊരു വശം കൂടി ഉണ്ട്. വെറുതെ വേഷം കെട്ടിപ്പിക്കരുത് എന്നോട്. പ്രേമം റൂമൊക്കെ ഇന്നത്തോടെ അവസാനിപ്പിച്ചോളാം. എനിക്ക് പ്യാരേനെ ഇഷ്ടാ, ഞാൻ പ്യാരേനെ മാത്രം കല്യാണം കഴിക്കും. അതേ പത്യ, ചെക്കനെ ഞാനും കണ്ടിക്കണ്, ഒരു 10 പൈസ ഒക്കെ കൊള്ളൂല. ഈ വവ്വാലിന്റെ മരപ്പട്ടി ഉണ്ടായ കുട്ടീനെ പോലെ വൃത്തിയിട്ടൊരു മോണ്ടായോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ വിഷയത്തിൽ പെൺകുട്ടികളോടൊക്കെ സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കണോ? എന്റെ മൊയ്തോ, ഞാൻ സ്നേഹത്തിന്റെ ഭാഷയിലല്ലേ ഇത്ര നേരം സംസാരിച്ചത്? ഇത്ര നേരം സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചില്ലേ? പോത്തുപോലെ എന്നുള്ള വർത്തമാനം പറഞ്ഞു നെജ്ജു പോയി സംസാരിക്കും. ആർക്കേ കേട്ടു കേട്ടോളി, പണ്ടോട്ട് പറ. മോളെ മീരെ, എനിക്കിപ്പോ ആ പ്യാരി എന്നുള്ള ചങ്ങായിന്റെ ആ പ്രേമത്തൊന്ന് ഒന്ന് മാറിക്കൂടെ? പറ്റൂല. അതേ, ചിലതൊന്നും നമ്മളെ കൈമ്മൽ നിൽക്കൂല. ഒറ്റമിറ്റ് 18 വയസ്സ് എനിക്കായിട്ടുള്ളൂ. ഒരു തീരുമാനം എടുക്കാന്നൊന്നും ഈ 18 വയസ്സിൽ പറ്റൂല. ഇപ്പൊ നിങ്ങൾ ടീനേജ് പ്രായത്തിൽ ഹോർമോണിന്റെ ഒരു കുഴപ്പമാണത്. ഒരു 25 വയസ്സാകുമ്പോ പക്വത വരും, അപ്പൊ നല്ല ഹോർമോണും വരും, അപ്പൊ തീരുമാനം എടുത്താ പോരെ. എന്നിട്ട് 30 വയസ്സായ നിങ്ങള് സുഹൃത്താനെ കിട്ടുമ്പോ 14 വയസ്സല്ലേ ഉണ്ടായുള്ളൂ. അതെ, ന്യായം പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രവർത്തിച്ചു കാണിക്കണം. കേട്ടാ, ഞാൻ വിട്ട്, നിങ്ങളെന്താ ചോദിക്കണം മോളല്ലേ. അമ്മ പറഞ്ഞേ, ഇപ്പൊ പഠിക്കണം, എന്നിട്ടൊരു ജോലി മേടിക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം നടത്താം. അച്ഛനും അമ്മയും തന്നെ ഈ കല്യാണം നടത്തി തരും. ഇപ്പൊ തന്നെ മോളൊന്നും ഓർത്തു നോക്കിക്കേ, അച്ഛൻ പാവ് എന്തോരം കഷ്ടപ്പെട്ട് എന്തോരം പൈസ മുടക്കിയിട്ടാണ് നിന്നെ ബിടെക്കിന് ചേർത്തത്. അതിന് ഞാൻ പറഞ്ഞു, എന്നെ ഇത്രയും കാശ് മുടക്കി കൊണ്ട് ബിടെക്കിന് ചേർക്കാൻ. നമ്മളെ ആദ്യം പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ടാണ് കല്യാണം നടത്തേണ്ടത്. ആദ്യം കല്യാണം പിന്നെ ജോലി. എന്നോട് പ്യാരേണ അങ്ങനെയാ പറഞ്ഞത്. പ്യാരേട്ടൻ പറഞ്ഞതാ ശരി. നിങ്ങള് രണ്ടുപേരും കൂടെ തല പിടിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പ്യാരേണ മാത്രം കല്യാണം കഴിക്കുള്ളൂ. ഞാൻ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞില്ലേ, അക്രമം ഒന്നും ഒരു പരിഹാരമല്ല. അവിടെ കുത്തിരിക്ക്. അതെ സത്യേട്ടാ, വണ്ടി വന്നിട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒട്ടുനോക്കി ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി നമ്മൾ ഇടപെട്ടിട്ട് കാര്യമില്ല. ഇതിനൊക്കെ കുട്ടികൾക്ക് ഈ സ്നേഹത്തിൻ്റെ ഭാഷയിൽ വളരെ പഠിച്ച ആൾക്കാരുണ്ട്, ഡോക്ടർമാർ, കൗൺസിലിംഗ് കൊടുക്കുന്ന ആൾക്കാർ. ഓരോടുത്ത് കൊണ്ടുപോവുക, നിങ്ങളും പോവുക. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അവിടെ നിന്ന് പരിഹാരം ഉണ്ടാവുള്ളൂ. നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ നിങ്ങൾ ഏതെങ്കിലും അങ്ങനത്തെ ഒരു ഡോക്ടറെ പോയി കാണും, കൗൺസിലിംഗ് ഡോക്ടർമാരുണ്ടാവും. അത് എങ്ങോട്ടെങ്കിലും പോണേ. സത്യേട്ട പറഞ്ഞ കേക്ക് അവിടെ ഇരിക്കുകൾ, ഞാൻ ഈ പറഞ്ഞെന്ന് കേക്ക് അവിടെ ഇരിക്കുകൾ. മണ്ടു ഇത്തിരി പോയി വെള്ളം എടുത്തുട്ടാ, ഇത്തിരി വെള്ളം കൊടുക്കും ഇപ്പോൾ. അതേ ഭയ്യുള്ളൂ സത്യേട്ട, ഇതിപ്പോൾ നിങ്ങളെ പേരിൽ മാത്രമല്ല നാട്ടിൽ പലയിടത്തും നടക്കേണ്ട ഇങ്ങനത്തെ കഥകൾ. ഡോക്ടറെ, എനിക്ക് പ്യാരിയണ്ണ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കണം. ഡോക്ടർ അത് എങ്ങനെയെങ്കിലും അച്ഛനോടും അമ്മയോടും പറഞ്ഞ് പറ്റുമെങ്കിൽ ഞങ്ങളുടെ കല്യാണം ഒന്ന് നടത്തി തരണം. കുട്ടി പറയുന്നത് ഞാനൊരു ബ്രോക്കർ ആവണമെന്നാണോ? അല്ല, അങ്ങനെയല്ല. സി മോളിപ്പോ പഠിക്കുകയാണ് അല്ലേ? ഈ പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണത്തെ കുറിച്ച് ആലോചിച്ചപ്പോ. ജോലിയും പണമൊന്നും പ്രണയത്തെ ബാധിക്കില്ല സർ, അത് അനശ്വരാണ്. ഇത് ഭ്രാന്താണ് കേട്ടോ, ഭ്രാന്ത്. മീൻസ് പ്രണയം തലക്ക് പിടിച്ചിട്ടുള്ളതെന്ന ഒരു ഭ്രാന്ത്. ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾക്ക് ചില സാധനങ്ങളോട് ഒരു ഇഷ്ടം, ഒരു കൗതുകം കൊണ്ടുള്ളൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് കൈ കിട്ടുന്നവരെ നമുക്ക് ആ കൗതുകം ഉണ്ടാവും. പക്ഷേ നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്കത് പോവും, പിന്നെ നമ്മളതിനെ തറയിലിടും. പറയുന്ന നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലായി, വേറെ ഗുഡ് ഗുഡ് ഗുഡ്. മോൾ ഇത്ര പെട്ടെന്ന് ക്യാച്ച് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഗുഡ്. സാറേ, സാർ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പ്യാരിയണ്ണെ കല്യാണം കഴിക്കുള്ളൂ. സാർ ഇപ്പം എന്നോട് ഈ പറഞ്ഞതില്ലേ, എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ സാർ അത് ചെയ്യും. സാർ പ്രേമത്തിന് ഭാവിയും ഭൂതവും ഒന്നുമില്ല, ഞങ്ങൾ വർത്തമാനത്തിലാണ് ജീവിക്കുന്നത്. ഈ വർത്തമാനം പറഞ്ഞ് കണ്ണും കണ്ണും നോക്കിയിരുന്നാൽ വിശപ്പം മാറില്ല, വല്ലതും തിന്നും കുടിച്ചോ കിടക്കണ്ടേ കുട്ടിയെ. പ്യാരേട്ടൻ ജോലിക്ക് നോക്കോളൂ, എന്നെ പൊന്നുപോലെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഈ മുത്തച്ഛന്മാരൊക്കെ പണ്ട് പറയുമായിരുന്നു, ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കട. കുട്ടി ആ സ്റ്റേജിലാണ് കേട്ടോ. മൂന്നെണ്ണമാണ് എനിക്ക് വളർന്നു പറഞ്ഞത്, എന്ത് ധൈര്യത്തിൽ പിള്ളേരെ വളർത്തു എന്നുള്ളത്. ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കല്യാണം കഴിച്ച കുട്ടിയാണ്.
വേണ്ട ആള് കൂതറ കല്യാണം കഴിക്കേ. ആ ഞാൻ അമ്മനോട് എല്ലാം പറഞ്ഞിട്ടുണ്ടായില്ല. കൊച്ചിന്റെ വീട്ടുകാരെങ്ങാനും അന്വേഷിച്ചു വന്നാലടാ? അവരൊന്നും അന്വേഷിച്ചു വരൂല. അവളോട് എവിടെയെങ്കിലും പോയി തൊലയെന്നും പറഞ്ഞ അവരെ ഇറക്കി വിട്ടു. അവളെ എന്റെ അടുത്തോട്ട് വന്ന് ഞാനിങ്ങൾ വിളിച്ചോണ്ട് വന്നു. നീ വെറുതെ തോന്നിയാസം കാണിക്കാതെ കൊച്ചിനെ വീട്ടിൽ കൊണ്ടാക്കണ? അച്ഛൻ വരെ തമാശ പറയല്ലേ, ഞങ്ങള് രജിസ്റ്റർ മാരേജ് കഴിച്ചു, പിന്നെ എങ്ങനെ കൊണ്ടുപോയാക്കണ? എന്റെ കൊച്ച, നീ നല്ലോണം ആലോചിച്ചിട്ടാണ് ഇവന്റെ കൂടെ ഇറങ്ങിപ്പോന്ന്? നല്ലോണം ആലോചിച്ചിട്ടാ, ഞാൻ മരണം വരെ പ്യാരിച്ചവന്റെ കൂടെ ആയിരിക്കും. പറഞ്ഞു കൊടുക്കും. ഈ പ്രായത്തിലെ എടുത്ത് ചാടി വേണ്ടാത്ത പണിയൊന്നും കാണിക്കല്ലോ കൊച്ചേ. ഇവനെ കുറിച്ച് എല്ലാം അറിയാം. അയ്യോ പിന്നെ ഇവിട്ടേക്കണ ഈ പാൻറ് കണ്ട, ഒരൊറ്റ എണ്ണ ഉള്ളു. ഇവന്റെ ചേച്ചി മേടിച്ചു കൊടുത്താണ്. വെറുതെ ഒരു പണിയും തോരും ഇല്ലാണ്ട് നീ എങ്ങനെയാണ് ഇതിനെ കൊണ്ടുവന്ന് പോറ്റണത്? അതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടാ. എങ്ങനെ? ഞാൻ നാളെ തൊട്ട് പണിക്ക് പോവും. എന്ത് പണിക്ക്? പെയിന്റ് പണിക്ക്. എടാ ആഴ്ചയിൽ എന്തേലും ഒരു ദിവസം പെയിന്റ് പണി ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന് നോക്കാൻ പറ്റിയ? അച്ഛാ, അതിന് ഞാനൊരു കാറ് ലോൺ എടുക്കും, എന്നിട്ട് ടാക്സി ഓടും. ഡ്രൈവിംഗ് അറിയാലോ എനിക്ക്. നിന്റെ ഈ ബൈക്കിന്റെ അടപടക്കാൻ വേണ്ടി ഇന്നലെ രണ്ടുപേരെ അന്വേഷിച്ചു വന്നുള്ളൂ. അതല്ലേ പറഞ്ഞ ഞാൻ നാളെ തൊട്ടാണ് ജീവിതം തുടങ്ങണേന്ന്. നീ വാച്ചനൊക്കെ പറയൂട്ടാണ് അച്ഛന്റെ കാട്ടിലില്ലേ? അപ്പൊ ഞാൻ ഇവിടെ കിടക്കും. അച്ഛനീ കോലായി എവിടെങ്കിലും കിടക്കും. വെറുതെ ഇന്ന് അതൊന്നും പറഞ്ഞ് ശല്യം ഉണ്ടാക്കണ്ട. അല്ലട, ഇന്ന് ഫസ്റ്റ് നൈറ്റ് ആണ്, അവിടെ നിന്ന് ഓല കീറിക്കോ. അമ്മേ അമ്മേ, കിടക്കാനുള്ള സ്ഥലം പോയല്ലോ. ഞങ്ങള് ഒരു തീർത്ഥാടനത്തിന് പോയി. എവിടേത്? എവിടേന്ന് ചോദിച്ചാ ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു കറക്കം. ഗുജറാത്ത്, അഹമ്മദാബാദ്, ഡൽഹി, ആഗ്ര. നിങ്ങളായാലും ഭാഗ്യമുള്ള ഫാമിലിയാണ്. നിങ്ങൾക്ക് ലോകം മുഴുവൻ കറങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. ആ ഞങ്ങൾ എന്താണോ, ഞങ്ങള് ഭയങ്കര ഭാഗ്യം ചെയ്ത ഫാമിലി അല്ലേ. ആകണ്ടായിരുന്ന ഒരു മോള്, അവള് ഞങ്ങളിട്ടിട്ട് വേറൊരുത്തന്റെ കൂടെ പോയി. ഇത്ര കാലം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, ഇനി ഞങ്ങള് ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അല്ല സത്യം, ഈ കറക്കൊക്കെ കറങ്ങുമ്പോൾ ഒരുപാട് കായാവില്ലേ? അതൊന്നുമില്ലടോ, ഞാൻ മോൾക്ക് കുറച്ച് സ്വർണവും കുറച്ച് പൈസ ഒക്കെ ആയിട്ട് എടുത്തു വെച്ചിരുന്നല്ലോ. അതിപ്പോ ഏതായാലും ആ വഴിക്ക് അതിന്റെ ഉപയോഗം ഉണ്ടായില്ല, അപ്പൊ അത് എടുത്തിട്ടാ ഈ കറക്കം. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം മോളെ കണ്ടീനു. എവിടുന്ന്? പച്ചക്കറി മാർക്കറ്റിൽ നിന്ന്. സത്യട്ടാ, നിങ്ങളൊന്ന് വിളിച്ച ഓള് വരൂ. എടോ, 10-18 വർഷം പോറ്റി വളർത്തിയ ഞങ്ങളെ വേണ്ടാതെ ഇന്നലെ കണ്ട ഒരു അലവലാതിയുടെ കൂടെ ഇറങ്ങിപ്പോയവളാണ് അവള് അല്ലേ? ആ അവളെ ഞാൻ പോയിട്ട് വിളിക്കണമെന്ന്. എന്റെ പട്ടി പോയി വിളിക്കും. അല്ല അപ്പോ വിഷയം എന്താ വെച്ചാല്, ഓക്ക് ചെറിയ വിശേഷം ഉണ്ട്, ഗർഭിണിയാണ്. എത്ര മാസായി? 7 മാസായി എന്നാ പറഞ്ഞു. ക്ഷീണുണ്ടോ? ക്ഷീണുണ്ടെങ്കിൽ പോയി ക്ഷീണം മാറ്റം പോകണോ? അങ്ങനെയല്ല സത്യട്ടാ, സമയത്താണല്ലോ പെൺകുട്ടിക്ക് മാതാപിതാക്കളൊരു. ആ പിന്നെ മൊയ്തോ, നമ്മുടെ ആ വീട് സ്ഥലം വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏത് വീട് സ്ഥലം? ഇങ്ങള് നിൽക്കണതോ? ആ നമ്മളിപ്പോ താമസിക്കണ തന്നെ. എന്തിന്റെ കേടാ നിങ്ങക്ക്? ഒന്നുമില്ല, ഒരു വേൾഡ് ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അപ്പൊ അതിന് പൈസ ഇല്ല. നിങ്ങക്ക് ഭ്രാന്താണ് കേട്ടോ, ഈ വീടും സ്ഥലമൊക്കെ വിട്ടിട്ടാണ് ടൂർ പോലെ. തിരിച്ചു വന്ന് താമസിക്കാൻ പറയാൻ വേണ്ട നിങ്ങക്ക്? തിരിച്ചിട്ട് വേണമെങ്കിൽ വന്നാ മതിയല്ലോ, രണ്ടുപേരല്ലേ ഉള്ളു. എവിടെ കിടന്നതാണ് റബ്ബേ. അപ്പൊ ഞാൻ ന്യായ വില കിട്ടിയാൽ കൊടുക്കാം കേട്ടാ. ശരി നാല്. ഇനി കണ്ട ഞാൻ അന്വേഷിച്ചെന്ന് പറയണം. ഞാൻ പറഞ്ഞു. എന്താണ്? ഒന്നുമില്ല, അവള് പെരിയ സ്ഥലമൊക്കെ നല്ല ആൾക്കാർക്ക് എന്താ കൊടുക്കണം എന്ന് പറയണി. വാങ്ങട്. ഭക്ഷണം കഴിക്കാൻ പറയണേ. നല്ല പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. എന്താ നിനക്ക്? പിന്നെ പെറ്റ വയറിന്റെ തണ്ണം ഒക്കെ അല്ലേ അറിയുള്ളൂ, ഉപ്പർക്ക് അറിയൂ. ഹലോ, ജീ കൊണ്ട് വാ മോളെ, ഞാൻ ഇല്ലേ കൂടെ വാ. നീ എന്തിനാ അങ്ങോട്ട് വന്നത്? എന്തിനാ അങ്ങോട്ട് വന്നത്? സത്യപ്പാ, നിന്നോട് ഞാൻ ഈ പടി കടന്നിട്ട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഈ ഗേറ്റ് ഇങ്ങോട്ട് കടക്കരുതെന്ന് എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? സത്യപ്പാ, ഓക്ക് ഇങ്ങനോട് എന്താ പറയാണ്ട്? പറഞ്ഞോട്ടെ, എനിക്കൊന്നും കേക്കണ്ടടോ, എനിക്കൊന്നും കേക്കണ്ട. ഓടി മോളെ, ജീവിട്ട് പറയും മോളെ.
അച്ഛനെ വീട് സ്ഥലമൊക്കെ വിൽക്കാൻ പോവാണോ? അച്ഛനോ? ആരടി അച്ഛൻ? ആരാ അച്ഛന്? ആ ബോധം നിനക്കുണ്ടായിരുന്നു, നീ ഞങ്ങളോട്ട് പോവോ? അച്ഛൻ എന്തിനാ ഇതൊക്കെ ഇപ്പൊ വിൽക്കണേ? ആ എന്തിനാ വിൽക്കണേ? ഞാൻ എനിക്ക് സൗകര്യമുള്ളത് ചെയ്യും. അത് ചോദിക്കാ, നീ ആരാണ്? ആരാണ്? ഇതിലൊക്കെ എനിക്കും കൂടെ അവകാശമുണ്ട്. ആ അത് ശരി, അപ്പൊ അവകാശം ചോദിച്ചിട്ട് വന്നതാണ്. കേട്ടാ, അവകാശം വേണമെന്ന് കെട്ടിപ്പോഞ്ഞ കൊടുക്കണേ, കൊണ്ടുപോട്ടെ. ഇത് അച്ഛന്റെ മുതലാണ്, എന്റെ മുതലാണ്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. ആ മുതൽ മുഴുവൻ മക്കൾക്ക് വെറുതെ കൊടുത്തോളന്ന് ഒരു നിർബന്ധം ഇല്ല കേട്ടോ. ഇനി എങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മക്കൾ മര്യാദ കട കാണിക്കുന്നതെങ്കിൽ അത് തിരിച്ചെടുക്കാനും അവകാശമുണ്ട്. അതിനുള്ള നിയമമുണ്ട്, അത് മനസ്സിലാക്കാതെ. നമ്മുടെ മോള്, അവള് നമ്മളെ കാണാൻ വേണ്ടി വന്നതല്ലടി. അതെ, അവൾ അവകാശം ചോദിച്ചു വന്നാണ്. നിങ്ങളെ നിപ്പടാ. അതെ, ഇനി മതി, വർത്താനൊക്കെ മതി. എല്ലാരും വർത്താനം നിർത്തി. ഓളെ ബാഗ ഇതാക്കി കൊണ്ടുവരുത്തി. എന്താണ് സത്യട്ട? ഇനി വിളിച്ചോണ്ട് പൊക്കോ. ഇനി എന്താണ് ഇതൊന്ന് പോകണത്? സ്വത്ത് തരില്ല എന്ന് പറയട്ടോ. സ്വത്തിനാണെങ്കിൽ നിന്റെ പ്യാരിയുടെ തന്തയോട് പോയി ചോദിക്കണേ സ്വത്ത്. എന്നാൽ അവിടുന്ന് വാങ്ങിക്ക്, അതാ ചെയ്യ. ആ തന്തൻ തള്ളൊക്കെ പോയി സത്യട്ടാ. എവിടെ പോണ്? ഓരൊക്കെ വേറെ പെരക്ക് പോയി. ഒരു വാടക വീട്ടിലല്ലേ അനിയോ? ഇപ്പൊ ആ പെങ്ങളെ ഭർത്താവ് വേറെ ഇടയിൽ കൊണ്ട് പാർപ്പിച്ചിരിക്കണം. ഇവള് ഗർഭിണിയോ? ആ ചെക്കൻ ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല. ഓൻ പണിക്കും പോവല്ല, കഞ്ചാവ് ആണെന്നാ കേൾക്കണം. ഇപ്പൊ വേറൊരു പെണ്ണിന്റെ കൂടിയാണ് പൊറുതിന്ന് കേൾക്കണം. അല്ലെ, ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞാട്ടോ. എനിക്ക് ആരും വേണ്ട പൈതുക്ക, എനിക്ക് എന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ തന്നാ മതി. സർട്ടിഫിക്കറ്റ്സ്? അതെ, അവളുടെ എന്തൊക്കെ കുന്താണെങ്കിലും ഒക്കെ എടുത്തു കൊടുക്ക്, ഒക്കെ എടുത്തു കൊടുക്ക്, എവിടെയും പോട്ടെ. അമ്മ, എനിക്കിനി പഠിക്കണം, എനിക്കൊരു ജോലി വാങ്ങിക്കണം, എനിക്ക് എന്റെ കുഞ്ഞിന്റെ ഭാവിയാ വലുത്. എന്ത്? എന്താ നീ പറഞ്ഞത്? എന്താണ് നീ ഇപ്പൊ പറഞ്ഞത്? ഓക്ക്, ഓളെ കുട്ടിന്റെ ഭാവിയാണ് വലുതെന്ന്. എന്നാ അതിനു വേണ്ടി തന്നെയാണ് ഈ കഴിഞ്ഞ 10-18 വർഷം ഞാൻ നിന്റെ തള്ളയും കടന്ന് കഷ്ടപ്പെട്ടത്, ഞങ്ങളുടെ കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട്. പ്രേമിച്ചുകൊണ്ട് പറഞ്ഞ സമയത്ത് ഇവരെന്തോ പറഞ്ഞിരുന്നല്ലോ പ്രേമത്തെ പറ്റിയിട്ട്. എന്താ അനശ്വര പ്രണയം? ഓ, അനശ്വര പ്രണയം. എന്താ, ഇതൊന്നുമില്ലേ? നിർത്തിയോ? ഉണ്ടല്ലോ, അതാണല്ലോ ഇത്.